There's not much to do. Hello guys, welcome back to the channel. Is thinking about you. Not doing well. Don't know where you are. Cause you're not here. It's been way too long. അതിനെ മഞ്ഞയും വെള്ളം നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നന്നായിട്ട് വീട്ടിലിട്ട് ഒരു ക്രീം പരുവത്തിലാക്കണം കേട്ടോ. ഇനി നമ്മൾ മുട്ടയുടെ മഞ്ഞയിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയുടെ വെള്ളയിലേക്ക് ആ മഞ്ഞ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഐസിംഗ് ഷുഗർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര പൊടിച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതാണ് ഐസിംഗ് ഷുഗർ കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മൈദപ്പൊടി. മൈദ കുറച്ച് കുറച്ചായിട്ട് അരിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. മൈദ ഇടുമ്പോൾ കുറച്ച് കുറച്ചായിട്ടിട്ട് മിക്സാക്കാം കേട്ടോ. ഒരു സൈഡിലേക്ക് തന്നെ മിക്സാക്കാൻ ശ്രമിക്കണേ. ഇനി നമ്മുടെ കേക്കിൻ്റെ പാത്രത്തിൽ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ആക്കിയിരുന്നു. ഇനി നമുക്ക് ആ ബാറ്റർ ആയി ചോദിച്ചു. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് കൊട്ടി കൊടുക്കണം. അതായത് അതിലെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോവാനാണ്. കുറച്ച് മുന്നേ നമ്മൾ കുക്കർ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കുക്കർ അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം, അതായത് 15 മിനിറ്റ്. ഇനിയാണ് നെക്സ്റ്റ് വിപ്പിംഗ് ക്രീമാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീം എടുക്കാട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കുക്കർ ഒരു 20 മിനിറ്റ് ഒക്കെ ആയിട്ട് നമ്മുടെ കേക്ക് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനാണ്. തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നൊക്കെ മാറ്റിയിട്ട് ബട്ടർ പേപ്പർ. ഇനി നമ്മൾ ഫസ്റ്റ് ചട്ടയിൽ കുറച്ച് ക്രീം പേസ്റ്റ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കേക്ക് ഉണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് കുറച്ച് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് വീട്ടിലൂടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ട് ചെയ്യാൻ പറ്റും.